നിങ്ങൾ കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള കുറച്ച് വഴികൾ നോക്കിയാലോ. ആദ്യം തന്നെ കൂർക്കം വലിയുടെ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുക. അഡിനോയിഡ്, സൈനസൈറ്റിസ്, അലർജി, മൂക്കിലെ ദശ, മൂക്കിന്റെ പാലത്തിനുള്ള വളവ്, ഇതൊക്കെ കൂർക്കം വലിക്ക് കാരണമായേക്കാം. രണ്ടാമതായി അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കുക. കൃത്യമായ ഡയറ്റും എക്സസൈസും ഉണ്ടെങ്കിൽ നമുക്കിത് കുറച്ചെടുക്കാവുന്നതാണ്. മൂന്നാമതായി കിടക്കുന്ന സമയം ഏതെങ്കിലും ഒരു വശം ചെരിഞ്ഞു കിടക്കുക, തലഭാഗം ഉയർത്തി വെക്കുക. നാലാമതായി മദ്യപാനം, പുകവലി തുടങ്ങിയ ശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക.